Now let us discuss about what is aptitude, its meaning, definition and nature. എന്താണ് ആപ്റ്റിറ്റ്യൂഡ് എന്ന് നോക്കാം. ഓരോ വ്യക്തികളും അവരായിരിക്കുന്ന രംഗങ്ങളിൽ വ്യത്യസ്തമായ പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നവരാണ്. അതായത് ഒത്തിരി കുട്ടികൾ എൻജിനീയറിംഗ് പഠിച്ച് പാസ്സാകുന്നുണ്ട്. പക്ഷെ അതിൽ കുറച്ചാളുകൾ മാത്രമേ ആ ഒരു ഫീൽഡിൽ സക്സസ്ഫുൾ ആകുന്നുള്ളൂ. അതല്ലെങ്കിൽ ഒത്തിരി നേഴ്സുമാർ പഠിച്ചിറങ്ങുന്നുണ്ട്, ഒത്തിരി സ്റ്റുഡൻസ് നേഴ്സിങ്ങിന് പോയിട്ട് പഠിച്ചിറങ്ങുന്നുണ്ട്. പക്ഷെ അതിൽ വളരെ കുറച്ച് പേരെ നമ്മൾ നല്ല നേഴ്സാണെന്ന് പറയാറുള്ളൂ. അല്ലെങ്കിൽ ഒരുപാട് കുട്ടികൾ ടീച്ചിങ് ഫീൽഡിൽ ടീച്ചറായിട്ട് പഠിച്ചിറങ്ങുന്നുണ്ട്. പക്ഷെ അതിൽ വളരെ കുറച്ച് ആളുകളാണ് നല്ല ടീച്ചറായി മാറുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു വ്യത്യസ്തതയ്ക്ക് പിന്നിലുള്ള കാരണം എന്ന് പറയുന്നത് അവരുടെ ആപ്റ്റിറ്റ്യൂഡാണ്, അല്ലെങ്കിൽ അവരുടെ അഭിരുചിയാണ്. നല്ല താല്പര്യമുള്ള കുട്ടികൾക്ക്, അല്ലെങ്കിൽ ഇൻബോണായിട്ട് പാരമ്പര്യമായിട്ട് അതിനോട് താല്പര്യമുള്ള കുട്ടികൾക്ക്, ഇഷ്ടമുള്ള കുട്ടികൾക്ക് ആ ഫീൽഡിൽ വളരെ പെട്ടെന്ന് തന്നെ സക്സസ്ഫുൾ ആകാനായിട്ട് പറ്റും. അതെന്ന് പറയുന്നത് അവരിൽ നല്ലൊരു ആപ്റ്റിറ്റ്യൂഡ് ഉള്ളത് കൊണ്ടാണ്. ദെൻ ആപ്റ്റിറ്റ്യൂഡ് ഈസ് ദ ആപ്റ്റ്നെസ് ഓർ ക്വിക്നെസ് ടു സക്സീഡ് ഇൻ എ സ്പെസിഫിക് ഫീൽഡ് ഓഫ് ആക്ടിവിറ്റി. ഏതെങ്കിലും ഒരു സ്പെസിഫിക് ഫീൽഡിൽ ഏതെങ്കിലും ഒരു ഏരിയയിൽ വളരെ പെട്ടെന്ന് ആ ഒരു ഏരിയയിൽ സക്സസ്ഫുൾ ആകുക, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനായിട്ട് വളരെ പെട്ടെന്ന് തന്നെ അഡോപ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ അതിൻ്റെ പാർട്ടായി തീരുക. അതെന്ന് പറയുന്നത് അതിനോടൊരു ആപ്റ്റിറ്റ്യൂഡുള്ള കുട്ടികൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ഈ കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ കൊച്ചിനായിട്ട് ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് അവിടുത്തെ ഒരു നേഴ്സ് വന്ന് ഒരുപാട് വിശേഷങ്ങളൊക്കെ ചോദിച്ചു. പേരെന്നാണ് ചോദിച്ചു, എവിടെ നിന്നാണ്, എന്താ വിശേഷങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു. കൊച്ചു പോലും അറിയാതെ അവർ ഇഞ്ചക്ഷൻ എടുത്തിട്ട് പോവുകയും ചെയ്തു. അപ്പോൾ അതെന്ന് പറയുന്നത് ആ നേഴ്സിന് ആ ഫീൽഡിൽ അതിനോടൊരു പ്രത്യേക അഭിരുചി ഉള്ളത് കൊണ്ടാണ്, ഒരു സക്സസ്ഫുള്ളായ നേഴ്സ് ആയതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് വേറെ ചില ആളുകളെ കാണാം. ചില ആളുകൾ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുമ്പിൽ വെച്ച് തന്നെ സിറിഞ്ചെടുക്കുന്നു, മരുന്നെടുക്കുന്നു, കുത്തിവെക്കാനായിട്ട് തുടങ്ങുന്നു. അത് കാണുമ്പോഴത്തേക്കും കുത്തു മേടിക്കാൻ പോകുന്നയാൾ ബോധം കെട്ട് താഴെ വീഴുന്നു. അപ്പോൾ ദ വേ ഓഫ് ദ പ്രസൻറ്റിങ്, ഏത് രീതിയിലാണ് അവർ ചെയ്യുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള രീതിയിൽ. അല്ലെങ്കിൽ ചില ക്ലാസ്സുകൾ കേട്ടാൽ നമുക്കറിയാം, ചില സെമിനാറൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവർ ഡോക്ടറായിരിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്തേക്കുള്ള PhD ഉള്ളവരായിരിക്കാം, അങ്ങനെ വലിയ ക്വാളിഫിക്കേഷൻസ് ഒക്കെ ഉള്ള ആളുകളായിരിക്കാം. പക്ഷെ അവർ പ്രസൻറ്റ് പറയുന്നത് ഒരു പക്ഷേ നമുക്ക് കേട്ട് തുടങ്ങുമ്പോൾ തന്നെ ബോറടിക്കും. കുട്ടികളെ പിടിച്ചിരുത്താനായിട്ടുള്ള ഒരു കപ്പാസിറ്റി ഉള്ളവരായിരിക്കണമെന്നില്ല. ആ സമയത്ത് വെറുതെ ഡിഗ്രി മാത്രം കംപ്ലീറ്റ് ചെയ്ത്, അല്ലെങ്കിൽ ജസ്റ്റ് പാസ് ഔട്ടായ ചില ടീച്ചേഴ്സ് വളരെ ഭംഗിയായിട്ട് ക്ലാസ് എടുക്കുന്നു. ആ ക്ലാസ്സിലെ കുട്ടികളെല്ലാവരും ഒരു വാക്കുപോലും മിസ്സാക്കാതെ ശ്രദ്ധിച്ച് കേട്ടിരിക്കുന്നു. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമുക്ക് ആ ഒരു പർട്ടിക്കുലർ ഫീൽഡിനോട് നമുക്കൊരു നമ്മുടെ ആപ്റ്റിറ്റ്യൂഡ് അതിനോട് ഉള്ളത് കൊണ്ടാണ്, ആ ഫീൽഡിൽ ഉള്ളത് കൊണ്ടാണ്. അതുപോലെ തന്നെ ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന ആപ്റ്റോസ് എന്ന് പറയുന്ന വേർഡിൽ നിന്നുണ്ടാക്കിയാണ്. അതിൻ്റെ അർത്ഥം ഫിറ്റഡ് ഫോർ. ദെൻ ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് കപ്പാസിറ്റിയും ഇൻട്രസ്റ്റിൻ്റെയും ഒരാകെ തുകയാണ്. കപ്പാസിറ്റിയും നമ്മളിൽ ഉള്ളൊരു കഴിവും ആ കഴിവിൻ്റെ കൂടെ നമുക്ക് ഉള്ള ഇഷ്ടവും കൂടി ചേരുമ്പോൾ മാത്രമാണ് നമുക്ക് നമ്മുടെ അഭിരുചിക്ക് അനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് പറ്റുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ അഭിരുചി ഉണ്ടാകുമ്പോൾ, ഏതൊരു ഫീൽഡിലാണെങ്കിലും നമ്മുടെ അഭിരുചി ഉണ്ടാകുമ്പോൾ മാത്രമാണ് ആ ഫീൽഡിൽ നമുക്ക് സക്സസ്ഫുൾ ആകാനായിട്ട് പറ്റുള്ളൂ. ഒരേ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളായിരിക്കും, ഒരേ രീതിയിലായിരിക്കും ടീച്ചർമാർ പഠിപ്പിച്ചിരിക്കുന്നത്, ഒരേ രീതിയിലായിരിക്കും പഠിച്ചിരിക്കുന്നത്. രണ്ടുപേർക്കും വളരെ നല്ല മാർക്ക് ഉണ്ടായിരിക്കാം. പക്ഷേ അത് പ്രാക്ടിക്കലായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴത്തേക്കും ഒരു കുട്ടി പെട്ടെന്ന് എല്ലാ കുട്ടികളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന രീതിയിൽ, എല്ലാ കുട്ടികൾക്കും ഇഷ്ടമുള്ള രീതിയിൽ ക്ലാസ് എടുക്കുന്ന ഒരു ടീച്ചറായിരിക്കും. മറ്റൊരാളെന്ന് പറയുന്നത് ഒരു പക്ഷേ കുറച്ച് കുട്ടികളെങ്കിലും ബോറടിപ്പിക്കുന്ന രീതിയിലോ, അല്ലെങ്കിൽ ആ സബ്ജക്റ്റ് എക്സ്പ്രസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന കുട്ടികളായിരിക്കും. അപ്പോൾ അതെന്ന് പറയുന്നത് ഇൻ്റലിജൻസ് മാത്രമല്ല, അതിൻ്റെ കൂടെ ആപ്റ്റിറ്റ്യൂഡും കൂടെ ഉണ്ടാകുമ്പോൾ മാത്രമാണ് നമുക്ക് സക്സസ്ഫുൾ ആയിട്ട് മാറാനായിട്ട് പറ്റുള്ളൂ. ഇറ്റ് ഈസ് ആൻ ഇന്നേറ്റീവ് കപ്പാസിറ്റി ഓഫ് ആൻ ഇൻഡിവിജ്വൽ ഇൻ എ പർട്ടിക്കുലർ ഫീൽഡ് ഓഫ് ആക്ഷൻ. അതുകൊണ്ട് ഇത് നമുക്ക് ഇന്നേറ്റായിട്ട് കിട്ടുന്നതാണ്, നമ്മൾ ജനിക്കുമ്പോൾ തന്നെ കിട്ടുന്ന ഒരു എബിലിറ്റിയാണ്, അല്ലെങ്കിൽ ഒരു കപ്പാസിറ്റിയാണ് ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. നമുക്ക് ഒരുപക്ഷെ നമ്മുടെ പേരൻസിൽ നിന്ന് പാരമ്പര്യമായിട്ട് കിട്ടുന്നതായിരിക്കാം, അതല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാട്
സറൗണ്ടിങ്സ്, എൻവയോൺമെൻറ്റിൽ നിന്ന് നമ്മൾക്ക് കിട്ടുന്ന കാര്യങ്ങളായിരിക്കാം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ ആപ്റ്റിറ്റ്യൂഡിനെ അഫക്റ്റ് ചെയ്യാറുണ്ട്. Let us see the definitions of aptitude. Aptitude is a set of characteristics symptomatic of an individual's ability to acquire with training some specific knowledge, skill or set of response. According to Warren, aptitude is a set of characteristics. A set of characteristics ഒരു കൂട്ടം സ്വഭാവ സവിശേഷതകളാണ്. സിംറ്റമാറ്റിക് ഓഫ് ആൻ ഇൻഡിവിജ്വൽസ് എബിലിറ്റി, ഒരു വ്യക്തിയുടെ കഴിവിനെ സൂചിപ്പിക്കുന്ന ഒരു കൂട്ടം സ്വഭാവ സവിശേഷതകളെയാണ് ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. അത് നമുക്ക് അക്യൂർ ചെയ്യാനായിട്ട് പറ്റുന്നത്, അത് നമുക്ക് നേടിയെടുക്കാനായിട്ട് പറ്റുന്നത് ഒരു പക്ഷേ ചില ട്രെയിനിങ്ങുകളിലൂടെ ആകാം, അല്ലെങ്കിൽ ചില സ്പെസിഫിക് നോളജ് നമുക്ക് കിട്ടുന്ന സമയത്താകാം, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു സ്കില്ല് അക്യൂർ ചെയ്യുമ്പോഴായിരിക്കാം, അല്ലെങ്കിൽ ഒരു സെറ്റ് ഓഫ് റെസ്പോൺസ്, ചില സെറ്റ് ഓഫ് റെസ്പോൺസിൽ നിന്നൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ നമ്മൾ ഈ ആപ്റ്റിറ്റ്യൂഡ് നമ്മൾ നേടിയെടുക്കുന്നത്. ഒരു വ്യക്തിയുടെ സ്വഭാവ സവിശേഷതയെ കാണിക്കുന്ന, അല്ലെങ്കിൽ ഒരു കൂട്ടം സ്വഭാവ സവിശേഷതയെ സൂചിപ്പിക്കുന്നതാണ് ആപ്റ്റിറ്റ്യൂഡ്. അത് നമുക്ക് നേടിയെടുക്കാനായിട്ട് പറ്റുന്നത് ട്രെയിനിങ്ങിലൂടെയോ അല്ലെങ്കിൽ ചില സ്പെസിഫിക് നോളജിലൂടെയോ സ്കില്ലിലൂടെയോ അതല്ലെങ്കിൽ ഒരു സെറ്റ് ഓഫ് റെസ്പോൺസിലൂടെയൊക്കെയാണ് നമുക്ക് ഈ എബിലിറ്റി ആപ്റ്റിറ്റ്യൂഡ് നേടിയെടുക്കാനായിട്ട് പറ്റുന്നത്. ആപ്റ്റിറ്റ്യൂഡ് ആസ് എ പ്രൊനൗൺസ് ഇന്നേറ്റ് കപ്പാസിറ്റി ഫോർ ഓർ എബിലിറ്റി ഇൻ a given line of endeavor such as a particular art, school, subject or occasion. The Dictionary of Education. The Dictionary of Education പറയുന്നത് ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് ഒരു പർട്ടിക്കുലർ ആർട്ട്, ഒരു പ്രത്യേക കലയോ അല്ലെങ്കിൽ ഒരു സ്കൂളിലെ ഒരു സബ്ജക്റ്റോ അല്ലെങ്കിൽ ഒരു തൊഴിലോ ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കാനായിട്ട് ഒരു വ്യക്തിയിലുള്ള ജന്മസിദ്ധമായ കഴിവിനെ അല്ലെങ്കിൽ എബിലിറ്റിയെയാണ്, ഒരു വ്യക്തിയിലുള്ള ജന്മസിദ്ധമായ കഴിവിനെ അല്ലെങ്കിൽ എബിലിറ്റിയെയാണ് അഭിരുചി അല്ലെങ്കിൽ ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. ഹാൻ ആൻഡ് മെക്കാം ഡിഫൈൻസ് aptitude as latent potentialities, undeveloped capacities to acquire abilities and skills and to demonstrate achievements. കഴിവുകൾ നേടിയെടുക്കുന്നതിനും ആ നേടിയെടുത്തിട്ടുള്ള ഡെമോൺസ്ട്രേറ്റ് അച്ചീവ്മെൻറ്റ്, ആ നേടിയെടുത്തിട്ടുള്ള കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിനുള്ള ഒരാളുടെ അൺഡെവലപ്ഡ് ആയിട്ടുള്ള കപ്പാസിറ്റിയാണ് ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. ഒരു പുതിയ സ്കിൽ അല്ലെങ്കിൽ എബിലിറ്റി അത് നമുക്ക് അക്യൂർ ചെയ്യാനും ആ അക്യൂർ ചെയ്യുന്നതിനെ പ്രകടിപ്പിക്കുന്നതിനുള്ള ഒരാളുടെ അൺഡെവലപ്ഡ് ആയിട്ടുള്ള കപ്പാസിറ്റി, അതിനെയാണ് ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ലേറ്റൻ പൊട്ടൻഷ്യാലിറ്റി അല്ലെങ്കിൽ ഒളിഞ്ഞിരിക്കുന്ന പൊട്ടൻഷ്യാലിറ്റിയെയാണ് ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. ദെൻ നേച്ചർ ഓഫ് ആപ്റ്റിറ്റ്യൂഡ്. ആപ്റ്റിറ്റ്യൂഡ് ഈസ് ഫ്യൂച്ചർ ഓറിയൻറ്റഡ്. ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് ഫ്യൂച്ചർ ഓറിയൻറ്റഡ് ആണ്. ഭാവിയിലോട്ട് നമ്മൾ ആരായിത്തീരുന്നു അല്ലെങ്കിൽ ഏത് പ്രൊഫഷനിലെത്തുന്നു അല്ലെങ്കിൽ ഏത് ആക്ടിവിറ്റി ചെയ്യുന്നു അങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് കൂടുതലായിട്ട്, ഭാവിക്കാണ് കൂടുതലായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ആപ്റ്റിറ്റ്യൂഡ് ഈസ് എ റിസൾട്ട് ഓഫ് ബോത്ത് ഹെറിഡിറ്റി ആൻഡ് എൻവയോൺമെൻറ്റ്. എൻവയോൺമെൻറ്റിൻ്റെയും ഹെറിഡിറ്റിയുടെയും ഒരു റിസൾട്ടാണ് ആപ്റ്റിറ്റ്യൂഡ്. അതായത് ഇവിടെ ഹെറിഡിറ്റി എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ മെൻ്റൽ എബിലിറ്റി അതെന്ന് പറയുന്നത് നമുക്ക് പാരമ്പര്യമായിട്ട് കിട്ടുന്നതാണ്. ഇത് ഇൻ ദ കേസ് ഓഫ് എൻവയോൺമെൻറ്റ് നമുക്കൊരു പുതിയ സ്കില്ല് അക്യൂർ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഒരു പുതിയ നോളജ് നമ്മൾ അക്യൂർ ചെയ്യാനായിട്ട് നമ്മൾ റെഡിയാകുന്ന ഒരവസ്ഥ, അക്സെപ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ റെഡിയാകുന്നു. അല്ലെങ്കിൽ ഒരു ആക്ടിവിറ്റി ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ, അതെന്ന് പറയുന്നത് ഇറ്റ്സ് എ എഫക്റ്റ് ഓഫ് എൻവയോൺമെൻ്റ് ആണ്. ദെൻ ഇറ്റ് ഈസ് റിലേറ്റീവ്ലി കോൺസ്റ്റൻറ്റ്. ചെറിയ കാലം മുതൽ, ചെറിയ പ്രായം മുതൽ ടിൽ ദ എൻഡ് ഓഫ് അവർ ലൈഫ്, അവസാനം വരെയുള്ള കാലഘട്ടങ്ങളിൽ അത് ഏകദേശം കോൺസ്റ്റൻ്റായിട്ട് നമ്മുടെ അഭിരുചി എന്ന് പറയുന്നത് ഏകദേശം കോൺസ്റ്റൻ്റായിട്ട് തന്നെയാണ് പോകുന്നത്. ഇറ്റ് എംപ്ലോയ്സ് ഫെസിലിറ്റീസ് ഓഫ് ലേണിംഗ് ഓർ റെഡിനെസ് ടു അക്യൂർ എ പർട്ടിക്കുലർ ജോബ്. ഒരു പർട്ടിക്കുലർ ജോബ്, നമുക്ക് ഇഷ്ടമുള്ളൊരു ജോലി അക്യൂർ ചെയ്യാനും അത് ആ ഒരു സിറ്റുവേഷനുമായിട്ട് നമ്മൾ ഫിറ്റ് ആക്കാനായിട്ടുള്ള സാഹചര്യം ഒരുക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ ആപ്റ്റിറ്റ്യൂഡാണ്. ഇറ്റ് ഈസ് ഇന്നേറ്റീവ് ആസ് വെൽ ആസ് അക്യൂർഡ്. ഇത് നമുക്ക് ജനിക്കുമ്പോൾ തന്നെ നമുക്ക് പാരമ്പര്യമായിട്ട് കിട്ടുന്നതാണ്, അതുപോലെ തന്നെ നമുക്ക് അക്യൂർ ചെയ്തെടുക്കാനും പറ്റുന്നുണ്ട്. ഇറ്റ് ഈസ് ആൻ ഇൻറ്റഗ്രേറ്റീവ് പാർട്ട് ഓഫ് പേഴ്സണാലിറ്റി. നമ്മുടെ പേഴ്സണാലിറ്റിയിൽ ഒരിക്കലും മാറ്റി നിർത്താൻ പറ്റില്ലാത്ത ഒരു കാര്യമാണ്, എപ്പോഴും നമ്മുടെ പേഴ്സണാലിറ്റിയായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു കാര്യമാണ് ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. ആപ്റ്റിറ്റ്യൂഡ് ലുക്സ് ടു ദ ഫ്യൂച്ചർ, പ്രിഡിക്റ്റ് വാട്ട് ഹീ മേ ബിക്കം. ഒരാൾ എങ്ങനെയായി തീരുന്നു, ഒരാൾ എന്തായി തീരുന്നു എന്നുള്ളത്, ഒരാൾ എന്തായി തീരുന്നു എന്നുള്ള അവസ്ഥയിലേക്ക് നമ്മളെ
നോക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അവിടെ എന്തായി തീരുമെന്ന് നമ്മളെ ചിന്തിപ്പിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ആരായി തീരാൻ ആഗ്രഹിക്കുന്നു അവിടെ എത്തിക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ ആപ്റ്റിറ്റ്യൂഡാണ്.